ദിവസത്തെ ഞാൻ സിന്ധു സതീശൻ. നമ്മുടെ നവകേരള സദസ് ഇങ്ങനെ അല്ലേ പോയിക്കൊണ്ടിരിക്കണം. കാസർഗോഡ് തൊട്ടിട്ട് തിരുവനന്തപുരം വരെയാണ് ഈ നവകേരള സദസ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അതായത് നമ്മളിപ്പം ഈ മരിച്ചൊക്കെ കഴിഞ്ഞാൽ തെക്കോട്ടെടുക്കുന്ന പറയാറ്, ഇപ്പം നവകേരള സദസ്സും ഏകദേശം അങ്ങനെ തന്നെയാണ് അല്ലെ, തെക്കോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അതവിടെ നിൽക്കട്ടെ. ഇപ്പോൾ ഒരുപാട് പ്രതീക്ഷകളോടെയും അല്ലെങ്കിൽ ഈ പ്രചരണങ്ങളോടെയാണ് ഈ നവകേരള സദസ് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല ആർപ്പാടകരമായിട്ട് സന്തോഷകരമായിട്ട് ഉല്ലാസകരമായിട്ടൊക്കെയാണ് പോകുന്നത്. അതൊക്കെ അവരുടെ ഇഷ്ടം. ഇപ്പോൾ കേരളം കുത്തുവാളെടുത്താൽ എന്താണ്, കർഷകർ ആത്മഹത്യ ചെയ്താൽ എന്താണ്, അതൊന്നും പ്രശ്നമൊന്നുമില്ല. പിന്നെ കൊലകളും കൊലപാതകങ്ങളും ഒക്കെ നടക്കുന്നു, അതൊക്കെ അതിൻ്റെ വഴിക്ക് നടക്കട്ടെ. ഈ ശരിക്കും നവകേരള സദസ് എന്തിനാണ് എന്നുള്ളൊരു ചോദ്യം എനിക്ക് എൻ്റെ മുമ്പിലുണ്ടായിട്ടുണ്ടായിരുന്നു. കാരണം എന്തിനായിരിക്കും ഈ നവകേരള സദസ് പോകുന്നത്? അപ്പോൾ ജനങ്ങളിൽ നിന്ന് പരാതി നേരിട്ട് സ്വീകരിക്കാനും പരാതി സ്വീകരിച്ച് അതിന് പരിഹാരം കാണാനും എന്നാണ് ഞാൻ ധരിച്ചു വെച്ചിരുന്നത്. പക്ഷേ പരിഹാരമൊക്കെ ജീവൻ രക്ഷാപ്രവർത്തനം കണ്ടപ്പോഴങ്ങ് പേടിച്ചു പോയായിരുന്നു. കാരണം ഈ കരിങ്കോടി കാണിക്കുക എന്നുള്ളത് ആദ്യത്തെ സംഭവം ഒന്നല്ലേ കേരളത്തിൽ. ഈ പിണറായിൻ്റെ പാർട്ടി എതിർപക്ഷത്തുണ്ടാകുമ്പോൾ നിരവധി തവണ കോൺഗ്രസ്സുകാർക്കെതിരെ നടത്തിയൊരു സംഭവമാണ് ഈ കരിങ്കോടി എന്നുള്ളത്. നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടിയെ കരിങ്കോടി കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു, കല്ലെറിഞ്ഞിട്ട് അദ്ദേഹത്തെ എറിഞ്ഞ് മുറിവേൽപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നു. അങ്ങനെയും ഒരു മുഖ്യമന്ത്രി നമുക്കുണ്ടായിരുന്നു. ശരിക്കും ആ മുഖ്യമന്ത്രിയും ആ മുഖ്യമന്ത്രിയെ താരതമ്യം ചെയ്യുമ്പോൾ ഈ നമ്മുടെ ഉമ്മൻചാണ്ടിയൊക്കെ എത്ര പാവമായിരുന്നു, എത്ര നല്ല മനുഷ്യനായിരുന്നു ഇപ്പോഴാണ് തോന്നുന്നത് കേട്ടോ. പറയാതിരിക്കാൻ വയ്യ. ഞാനിത് പറയാൻ കാരണം ഈ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി ആയിരുന്ന ഒരു സമയത്ത് കുറേ വർഷങ്ങൾക്ക് മുന്നെയാണ്, അപ്പോൾ അമ്മക്കൊരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. ആ ഓപ്പറേഷനിൽ കുറേ പൈസ നഷ്ടപ്പെടുന്നു. അപ്പോൾ ഇങ്ങനെ ആൾക്കാർക്ക് അദാലത്ത് എന്ന് പറഞ്ഞിട്ടാണ് ആ സംഭവം ഉണ്ടായിരുന്നത് അന്നത്തെ സമയത്ത്, കുറേ വർഷങ്ങൾക്ക് മുന്നെയാണ്. അപ്പോൾ അമ്മ ഈ ആശുപത്രിയിലത്തെ ലിസ്റ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയി, ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തിട്ട് ഡിസ്ചാർജ് ചെയ്തതിൻ്റെ പൈസയൊക്കെ പോയതിന് പൈസയൊക്കെ നമ്മൾ ബില്ല് പേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ സാധനങ്ങൾ കൊണ്ടുപോയിട്ട് ഈ ഉമ്മൻചാണ്ടി സാറിനെ കാണിച്ചപ്പോൾ ശരിക്കും ഉമ്മൻചാണ്ടി സാറ് ശരിക്കും ജനങ്ങൾക്കിടയിലേക്ക് വന്നിട്ടാണ് സംസാരിക്കും പെരുമാറും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ അമ്മക്ക് അന്നേരം തന്നെ 2500 രൂപ പൈസ അനുവദിച്ചു കൊടുക്കുകയും തോളിൽ തട്ട് നല്ല രീതിയിൽ ജീവിക്കണം, നല്ല നന്നായിട്ട് വരട്ടെ എന്നൊക്കെ പറഞ്ഞ് അനുഗ്രഹിക്കുകയും ചെയ്തിട്ടാണ് അമ്മയെ വിട്ടത്. അത്രയും മനുഷ്യത്വപരമായ മുഖ്യമന്ത്രി നമുക്കുണ്ടായിരുന്നു. ഞാനിത് പറയാൻ കാരണം ഇപ്പോൾ പിന്നെ ഈ കരിങ്കോടി കാണിക്കുക എന്നുള്ളത് അത്ര വലിയ കൊലക്കുറ്റം ചെയ്ത കാര്യമൊന്നുമല്ല. പക്ഷേ ഈ മുഖ്യമന്ത്രി കണ്ടിട്ടുള്ളത് മുഖ്യമന്ത്രിയുടെ ബസ്സിന് നേരെ കരിങ്കോടി കാണിക്കേണ്ടി വരുമ്പോൾ ഈ യൂത്ത് കോൺഗ്രസ് ഒക്കെ ആത്മഹത്യ ചെയ്യാണ്ട് പോകുന്നു എന്നുള്ള തെറ്റിദ്ധാരണയാണ് തോന്നുന്നത്. എന്തായാലും അവരങ്ങനെ ചെയ്യില്ല, സ്വന്തം ജീവൻ അനാവശ്യമായിട്ട് ആരും കളയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അതിനെ പിടിച്ചു മാറ്റാൻ പോലീസുകാരൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ പോലീസുകാർ വെറും ഒരു നോക്കുകൂത്തികളാവുകയും DYFI വന്നിട്ട് പൂച്ചട്ടിയും അതുപോലെ തന്നെ ഹെൽമെറ്റൊക്കെ എടുത്തിട്ട് അടിക്കുന്നതാണ് കാണുന്നത്. ഞാൻ അന്നേരം സാധാരണ നമ്മളൊക്കെ സാധാരണക്കാരാണ്, അതുകൊണ്ട് ഞാൻ ചീഷന ഇതെന്ത് പോലീസുകാരൊക്കെ ഉണ്ടായിട്ടും ഇത്ര ഈ ആഭാസത്തരം കാണിക്കുമ്പോൾ എന്താണ് ഇവർ പിടിച്ചു മാറ്റാത്തത്, അല്ലെങ്കിൽ അടിക്കാൻ സമ്മതിക്കുന്നത് എന്തുകൊണ്ടാണ്? കാരണം പ്രതിഷേധിക്കാൻ അവകാശമില്ലേ കേരളത്തിലെ? എന്തെങ്കിലും ഒരു വിഷയം വരുമ്പോൾ ആ സംഭവത്തെ നമുക്ക് അംഗീകരിക്കാനും നമുക്ക് പ്രതിഷേധിക്കുവാനുമുള്ള സ്വാതന്ത്ര്യമില്ലേ കേരളത്തിലെ? ഇത് കിം ജോങ് ഉൻ ഭരണമൊന്നും അല്ലല്ലോ. അപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞത് മുഖ്യമന്ത്രി നേരിട്ട് കണ്ടതാണ്, അത് ശരിക്കും നടത്തിയത് ജീവരക്ഷാ പ്രവർത്തനമാണ്. എന്തെന്ന് പൂച്ചട്ടി എടുത്ത് തലക്കടിച്ച് ഹെൽമെറ്റ് എടുത്ത് തലക്കടിച്ചിട്ട് തലച്ചോറ് കലക്കുന്നതാണ് ജീവരക്ഷാ പ്രവർത്തനം? എന്ത് നല്ല പ്രവർത്തനമാണല്ലേ. നേരം മറിച്ച് നിങ്ങളിപ്പം പ്രതിപക്ഷത്തിരിക്കുമ്പോൾ കോൺഗ്രസ് ഭരണപക്ഷത്ത് വന്നാൽ ഇതുപോലെ നിങ്ങൾ കരിങ്കൊടിയും കൊണ്ട് പോയി കഴിഞ്ഞാൽ അവിടെയുള്ള യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നിങ്ങളെ തലയിൽ തല്ലിയ പൂച്ചട്ടി എടുത്ത് നിങ്ങളെ തലയിൽ തല്ലിയാൽ, അല്ലെങ്കിൽ ഹെൽമെറ്റ് എടുത്ത് നിങ്ങളെ തലയിൽ തല്ലിയാൽ നിങ്ങൾ അതൊരു ജീവരക്ഷാ പ്രവർത്തനമായിട്ട് കണക്കാക്കുമോ? അറിയില്ല. കാരണം മനുഷ്യന്മാരുടെ വേദന അല്ലെങ്കിൽ വിഷമങ്ങൾ മനസ്സിലാക്കാൻ ഒരു മനുഷ്യന് മാത്രമേ സാധിക്കൂ. അത് ജീവരക്ഷാ പ്രവർത്തനമാണെന്ന് പറഞ്ഞാൽ അവ ഈ ഇത്രയും ഇത്തരത്തിലുള്ള അക്രമികളെ അനുകൂലിക്കുന്ന ഒരു നേതാവ് അവരുടെ മനസ്സും ആ രീതിയിലായിരിക്കും, അല്ലാതെ വേറെന്താണ് പറയുക. അതുപോലെ തന്നെ മുഖ്യമന്ത്രി വരുമ്പോൾ ഈ ഒരു രാജാവ് ഈ ഇതിനിടക്ക് ബ്രിട്ടാസ് ജോൺ ബ്രിട്ടാസ് പറഞ്ഞിരുന്നു പ്രധാനമന്ത്രി പാർലമെന്റിലേക്ക് വരുമ്പോഴും ഒരു എംപയർ വരുമ്പോഴാണെന്ന്. ശരിക്കും അദ്ദേഹം ഒരു എംപയർ തന്നെയല്ലേ? നമ്മൾ ഇത്രയും വലിയ ഇന്ത്യ ഭരിക്കുന്ന ഒരു രാജാവ് തന്നെയല്ലേ പ്രധാനമന്ത്രി? അത് ഇത്രയും ഭാവനാത്മകമായിട്ട് പറയുകയാണെങ്കിൽ കേരളം ഈ കൊച്ചു കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ പോകുമ്പോൾ എല്ലാ റോഡുകളും അടച്ചിടും, കറുത്ത ഷർട്ട് ഇട്ടിട്ടോ അല്ലെങ്കിൽ
കറുത്ത നിറമുള്ള ഒരു വസ്ത്രവും ആരും ധരിക്കാണ്ട് പാടില്ല, ആരും കരിങ്കൊടിയായിട്ട് നിൽക്കാണ്ട് പാടില്ല, കരിങ്കൊടിയായിട്ട് നിന്ന് കഴിഞ്ഞാൽ അറസ്റ്റ് ചെയ്യും. ഇനി മുഖ്യമന്ത്രി വരുന്നതിന് മുന്നോടിയായിട്ടാണ് അവിടെ ഇനി ആരെങ്കിലും കരിങ്കൊടി കാണിക്കാൻ സാധ്യതയുള്ള ആൾക്കാരെ അറസ്റ്റ് ചെയ്തിട്ട് കരുതൽ തടങ്കൽ വെക്കുന്നു. എന്തൊക്കെ ആഭാസങ്ങളാണ് കാണിക്കുന്നത്! ഈ ജനങ്ങൾ തന്നെയല്ലേ ഈ മുഖ്യമന്ത്രിയെ തെരഞ്ഞെടുത്തിട്ട് ആ ഒരു സ്ഥാനത്ത് എത്തിയേക്കുന്നത്. അപ്പോൾ ഈ ജനങ്ങൾ ഇത്രയേറെ പേടിക്കേണ്ട ആവശ്യം എന്താണ്? പിന്നെ അതുപോലെ നവകേരള സദസ് നടത്താൻ വേണ്ടിയിട്ടും സ്കൂൾ മതിൽ പൊളിക്കുക, മരങ്ങൾ മുറിച്ചു മാറ്റുക, എന്തൊക്കെയാണല്ലേ ഈ മാവ് വെട്ടുക, ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഈ പിന്നെ കൊടുങ്കാറ്റൊക്കെ പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫീലില്ലേ. കൊടുങ്കാറ്റ് പോകുമ്പോഴങ്ങനെ ആ പോകുന്ന ഭാഗം മുഴുവൻ, ചുഴലിക്കാറ്റൊക്കെ വന്നു കഴിഞ്ഞാലേ ആ പോകുന്ന ഭാഗം മുഴുവൻ നശിപ്പിച്ചു കൊണ്ടാണ് പോകുക. അതുപോലെയാണ് ഈ ഒരു കേരള ഈ നവകേരള സദസ് പോയിക്കൊണ്ടിരിക്കുന്നത്. വിവേകബോധം പിന്നെ തിരിച്ചറിവ് എന്നൊക്കെ ഉള്ളത് മനുഷ്യന് മാത്രമുള്ളതാണ്, മൃഗങ്ങൾക്ക് ഉണ്ടാവില്ല. നോക്ക്, ഈ ഒരു സാഹചര്യത്തിൽ നവകേരള സദസ് പോകുന്ന വാഹനങ്ങൾ പോകുമ്പോൾ തന്നെ വളരെയേറെ എന്താ പറയുക, ജനങ്ങൾ വളരെയേറെ ബുദ്ധിമുട്ടുന്നുണ്ട് ഈ ഒരു യാത്ര കൊണ്ട് തന്നെ. എവിടെയും പോയിക്കൂടാ, ആംബുലൻസ് പോലും തടഞ്ഞു നിർത്തുന്ന രീതിയിലൊക്കെയാണ് ഈ നവകേരള സദസ്സിന്റെ യാത്ര. അതിനിടയിലാണ് കാള വണ്ടികളെ കൊണ്ട് വിളംബര ജാഥ. നിങ്ങൾക്കൊന്ന് വേർന്ന് പണിയില്ലേ? അറിയാൻ ചോദിക്കണം. അത് ആ കാള വണ്ടികൾ കംപ്ലീറ്റ് ആൾക്കാരുടെ ഇടയിൽ കയറി അവർക്ക് അപകടം പറ്റി. ഇതിനൊക്കെ എന്താണ് പറയുക അല്ലേ? ഈ മനുഷ്യന് ഭ്രാന്തായാലും ചങ്ങലക്കിടാം, ചങ്ങലക്കും ഭ്രാന്തായാലോ, എന്തു ചെയ്യും? ഈ നവകേരള സദസ് എന്നത് ഇതാണ് ഇപ്പൊ കേരളക്കാർ മനസ്സിലാക്കുന്നത്. സാധാരണക്കാർ, ബോധമുള്ള ആൾക്കാർ കാണുന്നതും കേൾക്കുന്നതൊക്കെ ഇതൊക്കെയാണ്. നോക്കൂ, ഇന്നലെ കേരളത്തിൽ പരാതി എന്നുള്ളത് കോൺഗ്രസുകാർക്കും ബി ജെ പിക്കാർക്കും അല്ലെങ്കിൽ മുസ്ലിം ലീഗുകാർക്കും മാത്രമൊന്നുമല്ല, സി പി എംകാർക്കും ഉണ്ടാവും പരാതി. കാരണം അവരും മനുഷ്യരല്ലേ, അവരും ഈ സമൂഹത്തിൽ തന്നെയല്ലേ ജീവിക്കുന്നത്. നിങ്ങൾ എന്ത് കോപ്രായം കാണിച്ചാലും അത് സി പി എംകാർക്ക് ബാധകമല്ല, മറ്റുള്ളവർക്ക് മാത്രമാണ് ബാധകങ്ങൾ. ശരി തന്നെ, അതല്ല, നിങ്ങൾ എന്ത് ചെയ്താലും അതിൻ്റെ ഒരു ഭാഗം നിങ്ങളുടെ സി പി എം പ്രവർത്തകരും കൂടിയാണ്. നോക്കൂ, ഇന്നലെ പരാതി പറയണ ഇപ്പോൾ ഈ ഒരു പയ്യനെ, നീല ഷർട്ട് ഒരു പയ്യനെ അടിച്ച് ശരിയാക്കി, അതും ജീവരക്ഷാ പ്രവർത്തനമാണെന്ന് വേണമെങ്കിൽ മുഖ്യമന്ത്രി പറയും അല്ലേ. ഞാൻ തമ്മാനം ലോക്കൽ സെക്രട്ടറി ബ്രാഞ്ച് സെക്രട്ടറിയാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട് പോലും ഈ അടിക്കുന്ന സമയത്ത്. പക്ഷേ ഇവർക്ക് ഇതൊന്നും കേൾക്കാൻ താല്പര്യമില്ല. കാരണം ഈ ജീവരക്ഷ ആത്മാർത്ഥമായിട്ട് ഇങ്ങനെ ജീവരക്ഷ പ്രവർത്തനം ചെയ്യാൻ വേണ്ടി തൊരയെടുത്ത് നിൽക്കുന്ന ആൾക്കാരാണ് സി പി എംകാർ. മുഖ്യമന്ത്രി പറഞ്ഞതാണ്, ഓൾറെഡി മുഖ്യമന്ത്രിയിൽ നിന്ന് ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു. ജീവൻ, ആരെങ്കിലും ജീവൻ വെടിയാൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ അവരുടെ ജീവൻ എടുക്കണം, ജീവൻ രക്ഷാപ്രവർത്തനം ചെയ്യണമെന്ന് മുഖ്യമന്ത്രി തറപ്പിച്ച് പറഞ്ഞ സ്ഥിതിക്ക് ആണികളല്ലേ. കൊല്ലുന്ന രാജാവിന് തിന്നുന്ന മന്ത്രിയായി കഴിഞ്ഞാൽ, തിന്നുന്ന പ്രജകളായി കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അതാണ് ഇപ്പൊ കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അതൊരു ജീവൻ രക്ഷാപ്രവർത്തനമാണെന്ന് പറഞ്ഞതേ ഉള്ളൂ. എത്ര ഇടങ്ങളിൽ ഹെൽമെറ്റ് കൊണ്ട് എത്ര ആൾക്കാരെ തല്ലുന്ന വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ ഒരു സ്ഥാനത്തിരിക്കുമ്പോഴും തീർച്ചയായിട്ടും അനുകൂലമായ പ്രതികരണം മാത്രമല്ല, പ്രതികൂല പ്രതികരണങ്ങൾ നമ്മൾ സ്വീകരിക്കണം. അതായിരുന്നു, അതാണ് ഒരു യഥാർത്ഥ ഭരണാധികാരി. മുഖസ്തുതി മാത്രമേ, ദീപസ്തംഭം മഹാശ്ചര്യം എനിക്കും കിട്ടണം പണം എന്ന് പറയുന്ന രീതിയിലാണ് ഭരണമെങ്കിൽ ആ ഭരണത്തിന് എന്ത് മേന്മയാണ് ഉണ്ടാവുക? നോക്ക്, ആ അടി കിട്ടിയ പയ്യൻ നന്നായിട്ട് കിട്ടിയത് അല്ലെ, ചവിട്ടി കൂട്ടിയെന്ന് അവന് അവന് ഇപ്പൊ പറയുന്നത് ഞാൻ പാർട്ടി വിട്ടു എന്ന് പറഞ്ഞു. ജീവനും കൊണ്ട് അവനോട് ഇട്ട അടിയോടും കൂടി ബോധം വന്നു എന്ന് പറയുന്നത് ഇതൊക്കെയാണ് അല്ലെ. ആ ഈ സി പി എംകാരുടെ ഒരു അടിയോടും കൂടി അവൻ കമ്മ്യൂണിസം എന്താണെന്ന് ഈ കമ്മ്യൂണിസ്റ്റുകാരെ മനസ്സിലായി. രണ്ടു ദിവസം മുന്നേ ഈ പൂച്ചട്ടി കൊണ്ടും അതുപോലെ തന്നെ ഹെൽമെറ്റ് കൊണ്ടും അടിച്ചപ്പോൾ ഇതേ ഈ സഖാവ് ഈ ഒരു കാര്യത്തിന് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവും. ആ നമ്മുടെ സഖാക്കന്മാർ മോശമല്ല, നന്നായിട്ട് അടി കൊടുത്തിട്ടുണ്ട്, നന്നായിട്ട് കൊടുക്കുന്നുണ്ടെന്ന്. ഇപ്പൊ അവന് കിട്ടിയപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും എന്താണ് കമ്മ്യൂണിസം, എന്താണ് ഇടതുപക്ഷം. ഇടതുപക്ഷം ഹൃദയപക്ഷമാണോ അല്ലെങ്കിൽ ഹൃദയം തുറന്നെടുക്കുന്ന ആളാണോ പറിച്ചെടുക്കുന്ന ആളാണോ എന്നൊക്കെ ഇപ്പൊ ആ കമ്മ്യൂണിസ്റ്റുകാരനെ മനസ്സിലായിട്ടുണ്ട്, ആ സഖാവിന് മനസ്സിലായിട്ടുണ്ടോ? നമ്മുടെ സാമൂഹ്യ സുരക്ഷ എന്ന് പറയുന്നത് പൊതുജനം അല്ല ശരിക്കും കൈകാര്യം ചെയ്യേണ്ടത്, പോലീസാണ്. പോലീസ് നിഷ്ക്രിയരായിട്ട് നിൽക്കുമ്പോൾ പൊതുജനം ആ ഒരു സമൂഹത്തിന്റെ സുരക്ഷാ സംവിധാനം ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. അത് ഒരു നാടിന് എത്ര അപകടമാണെന്ന് നോക്കൂ. ഇപ്പം ആ ഒരു യുവാവിനെ ആ ഈ രീതിയിൽ തല്ലിയപ്പോൾ അദ്ദേഹം മരണപ്പെട്ടു പോയ ആർക്കാണ് അതിന് ഉത്തരവാദിത്വം? ഇങ്ങനെ തല്ലുന്ന നോക്കി നിൽക്കുന്ന പോലീസുകാർക്ക് എന്തെങ്കിലും ഉത്തരവാദിത്വം ഉണ്ടാവുമോ? ഭരിക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാർ തന്നെ, സമ്മതിക്കാം. എന്ന് കരുതിയിട്ട് ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ എല്ലാ ആവാസത്തിനും നിയമം നടപ്പിലാക്കേണ്ട പോലീസുകാർ ഇങ്ങനെ കണ്ണുകെട്ടി നിൽക്കുന്നത് അത്ര നല്ല ഭൂഷണമായ കാര്യമൊന്നുമല്ല.
നവകേരള സദസ് കൊണ്ട് എന്ത് ബെനിഫിറ്റ് ആണ് സമൂഹത്തിന് ഉണ്ടാവുക എന്നും എനിക്കറിയില്ല. പക്ഷെ ഇതിന്റെ ഈ യാത്രയുടെ അവസാനത്തിൽ ഈ കമ്മ്യൂണിസം എന്ന പാർട്ടിയെ സാധാരണ ജനങ്ങളും കമ്മ്യൂണിസ്റ്റുകാരും വെറുക്കപ്പെടുക തന്നെ ചെയ്യും. കാരണം അത്രയേറെ ജനങ്ങൾ ബുദ്ധിമുട്ടുന്നു ഈ ഒരു യാത്ര കൊണ്ട്. ഒരിക്കലും പിണറായി ജനകീയ നേതാവല്ല, അദ്ദേഹം ജനങ്ങളിൽ നിന്നും അകന്നു മാറി നിൽക്കുന്ന ഒരു നേതാവാണ്. അതുകൊണ്ടാണ് ആർക്കും അദ്ദേഹത്തിന് അരികിലേക്ക് പോകാനോ അദ്ദേഹത്തോട് സംസാരിക്കാനോ ഒന്ന് പ്രതിഷേധിക്കാനോ ഒന്ന് പ്രതികരിക്കാനോ പറ്റാത്തത്. ജനകീയനാണെങ്കിൽ ഉമ്മൻചാണ്ടിയെ പോലെ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലും, ജനങ്ങളുടെ പ്രശ്നങ്ങൾ ചോദിക്കും, മനസ്സിലാക്കും, അതിന് വേണ്ട പരിഹാരങ്ങൾ എന്തൊക്കെയാണോ അത് ചെയ്തു കൊടുക്കും. അല്ല, ഒരാൾക്ക് മറ്റൊരാളെ പോലെ ആകാനാകില്ലെങ്കിൽ കൂടി ഇനി നവകേരള സദസ്സിൽ ആരും ജീവരക്ഷാ പ്രവർത്തനം ചെയ്യാതിരിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ. അടിവാങ്ങി ബോധം കിട്ടിയവനെ പോലെ ഇനിയും ഒരുപാട് ബോധോദയങ്ങൾ ഈ ഒരു കമ്മ്യൂണിസത്തിൽ ഉണ്ടാവട്ടെ. മറ്റൊരു നല്ലൊരു വീഡിയോ ഉടൻ വരുന്നിരിക്കുന്നു.